1 2 3 കാണുന്നുണ്ടോ? 1 2 3 ഇതില് ഇവിടെ 1 2 3 ഇതില് ഇവിടെ ന്യൂട്രൽ വരുന്നുണ്ടോ? ഒന്നില് ന്യൂട്രൽ വരുന്നുണ്ടാവും. നിങ്ങൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സ്ഥിരം ബോർഡിൽ ഞാൻ പറഞ്ഞില്ല, റിലേ വെച്ച് സ്വിച്ച് ചെയ്യും. ചില ട്രാക്കിന്റെ ഫംഗ്ഷൻ പറഞ്ഞാൽ നമുക്ക് റിലേ ഇവിടെ ഒരു ഇതിന് വേണ്ടി അതേ ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പേസ് ബോർഡ് ഓർഡർ ആയതിനു ശേഷം പേസ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവിടെ ഒരു PTC ഉണ്ടാവും. അത് നമ്മുടെ PTC 3 പിന്നും 2 പിന്നും വരുന്നില്ല ടിവിയിൽ, CRT ടിവിയിൽ 3 പിന്ന് വരുന്നതിൽ ചെറിയൊരെണ്ണം ഉണ്ടാവുമല്ലോ, എനി ടൈം 230 അവിടെ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ PTC. അതിന്റെ ഇംപിഡൻസ് നമ്മുടെ സാധാരണ ടിവിയിൽ വരുന്നത് 500 600 ഇതുപോലെ ഓംസ് ആയിരിക്കും ഇംപിഡൻസ് ആയിരിക്കും. ഇതിൽ വരുന്നത് 1000 ഇംപിഡൻസ്, 1000 റെസിസ്റ്റൻസ് ആണ്, 1000 ഇംപിഡൻസ്. അപ്പൊ അത് 230 ഒന്നുകൊണ്ടാണ് ഹീറ്റ് ആവും. ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം കൊടുത്തില്ലേ, അതിന്റെ ടെമ്പർ കുറയും. നമ്മുടെ അയൺ ബോക്സിലൊക്കെ കട്ട് ഓഫ് ആവുന്ന ആ മെത്തേഡിൽ ഇത് വളഞ്ഞ് ഇവിടെ കോണ്ടാക്ട് ആവും. കോണ്ടാക്ട് ആയി കഴിഞ്ഞാൽ ഈ 2 വരുന്ന ഫേസ് ഇതിലൂടെ സ്വിച്ചിങ് ആയി റിട്ടേൺ വരും. അത് ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വോട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡോർ ലോക്ക് ആയി എന്നുള്ളത് പ്രോസസറിലേക്ക് സിഗ്നൽ പോകും. അതിന് ശേഷം ബാക്കി എല്ലാ ഫംഗ്ഷനും പോകുന്നുള്ളൂ. ഇത് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് DE എറർ, ചിലതില് 1E അതേപോലെ വരും. സാധാരണ ഓരോ ബ്രാഞ്ച് ചിലതിന്റെയൊക്കെ ഇത് എന്റെ അടുത്തുണ്ട്, മാനുവലുണ്ട്, തരാം. അപ്പോ അങ്ങനെ ഏതാണ് കോഡ് വരും. ചിലതിൽ LED മാത്രമേ ഉണ്ടാവും, അപ്പൊ എറർ കോഡ്. അപ്പോ LG ഡിസ്പ്ലേ ഇല്ലാത്ത മോഡലാണെങ്കിൽ ഒരു ടിവിയുടെ മരുന്ന് ഒരു ബ്ലിങ്ക് ആണെങ്കിൽ ഇതാണ് കോഡ്. അത് ആ ബുക്കിലും ഉണ്ടാവും, എന്റെ അടുത്ത് മാനുവലും ഉണ്ട്. 2 ടൈംസ് ബ്ലിങ്ക് അവിടെ ഇന്നതാണ്. ടിവിയുടെ അതേ മെത്തേഡ് ഉണ്ട്, CRT അല്ല LED വരുന്ന അതേ മെത്തേഡ്. ഇങ്ങനെ സ്വിച്ചിങ് ആവുന്ന വരുന്നു. ഇപ്പൊ ഇതിൽ വരുന്ന ഫാൾട്ട് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില് PTC ടിവിയിൽ വരുന്ന അതേപോലെ തന്നെ PTCന്റെ സൈഡൊക്കെ ഡാമേജ് ആയി പോകും. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഡോർ ലോക്ക് ആവില്ല. ചിലത് ഡോർ ലോക്ക് ആയാലും ഓപ്പൺ ആവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അധികം ഡോർ ലോക്ക് ആവാത്ത പ്രശ്നമില്ല. ഡോർ ലോക്ക് ആയിട്ട് തുറക്കാൻ പറ്റില്ല. ഈ PTC കോൾഡ് ആവുന്നത് കുറെ നേരം കഴിഞ്ഞ് പവർ ഓഫ് ചെയ്താൽ മതി. പവർ ഓഫ് ചെയ്യേണ്ട ആവശ്യം, പവർ ഓഫ് ചെയ്യില്ല, അല്ലെങ്കിൽ ബോർഡിൽ ഓഫ് ചെയ്താലും മതി. ബോർഡിൽ ഫാൾട്ട് ഒന്നും ഇല്ലെങ്കിൽ ചിലത് ഈ ട്രാക്ക് വെക്കുന്നതിൽ ചിലത് ട്രാക്ക് ഷോർട്ട് ആയി പോകും. മെയിൻ പവർ ഓഫ് ചെയ്താൽ മതി. വേറെ ഒന്നും ചെയ്തോളൊന്നുമില്ല, അങ്ങനെ ഉപയോഗിക്കാം. എത്ര സെക്കൻഡ് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പറ്റില്ല. ടിവിയുടെ അതേ ഇത് തന്നെയാണ്. PTC കുറച്ച് അതിന്റെ ഇത് റിലീസായാൽ മാത്രമേ ഡോർ നമുക്ക് മാനുവൽ തുറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും, ഒരു 300 രൂപ കൊടുത്താൽ കിട്ടും. പൊട്ടിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെ റെഡിയാക്കാം. അതിലെങ്ങനെ റെഡിയാക്കാന്ന് വെച്ചാൽ നമ്മുടെ ടിവിയുടെ ഞാൻ പറഞ്ഞില്ലേ 3 പിന്ന് PTC മേടിക്കാം. അതിനകത്തുള്ള ചെറിയ PTC ഉണ്ടാവില്ല, വലുതല്ല. 18 ഓംസ് എന്നുള്ള അതല്ല, വേറെ ഒരെണ്ണം ഉണ്ടാവുമല്ലോ, അത് 700 ഓംസ് ഒക്കെ ആയിരിക്കും. അതിന്റെ അത്രയും ഡയ ഉണ്ടാവില്ല ഇതിനകത്തുള്ളത്, ചെറുതായിരിക്കും. ഇതിന്റെ ഇവിടെ റെസിസ്റ്റൻസ് 1000 ഓംസ് ആണ്. 1000 ഓംസ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഇതിന്റെ ടെമ്പറേച്ചർ എത്ര വേണം എന്നുള്ളതൊക്കെ ഒരു കാൽക്കുലേഷന്റെ പേരിലാണ്. അപ്പൊ ഇത് നമുക്ക് കൂടുതലായിരിക്കും നമ്മുടെ ടിവിയുടെ. അത് വേണമെങ്കിൽ അതിന്റെ ഡയ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് മൾട്ടിമീറ്ററിൽ നോക്കി കഴിഞ്ഞാൽ 100ൽ എത്തിക്കാൻ പറ്റും. അത് ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. ഇല്ലെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്നതിന് മേടിച്ചോ, ലോക്കലിൽ കിട്ടുന്നതിന് എനിക്കറിയില്ല, കടയിൽ കിട്ടുന്നുണ്ട്. 300 രൂപ വരുന്നുള്ളൂ, അത് മേടിച്ചിടാം. അപ്പോ വരുന്നത് കട്ട് ചെയ്ത് 100 ഓംസ് ആക്കി മാറ്റണോ അതിനെ? അത് 1000 ആക്കണം. കട്ട് ചെയ്ത ഓംസ് കട്ട് ചെയ്യുമ്പോ റെസിസ്റ്റൻസ് കൂടും. അങ്ങനെ റെസിസ്റ്റൻസ് കൂടി അങ്ങനെ കുറച്ച് വരുമ്പോ റെസിസ്റ്റൻസ് ഇങ്ങനെ കൂടി വരും. അങ്ങനെ ഉണ്ടല്ലോ. കട്ട് ചെയ്തിട്ട് ആക്യുറേറ്റ് ആയിട്ട് എടുക്കാം. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ ഉണ്ടാവും ഇതിനകത്ത്. ആ ടൈമിങ് പറഞ്ഞില്ലേ, ഓപ്പൺ ആവാൻ എത്ര ടൈം വേണമെന്ന് പറഞ്ഞില്ലേ, ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത സ്ക്രൂന്റെ കമ്പനി അലൈൻ ചെയ്ത് പേസ്റ്റ് ഇട്ട് ഒട്ടിച്ചേക്ക് വരും. അപ്പൊ അധികം അതിൽ കൈവെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈമിങ് മാറ്റാം. ഡോറ് തുറക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ഡോർ ലോക്ക് ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്